വളരെ ആദരണീയരായ ഷെയ്ഖുന മരക്കാർ ഉസ്താദ്, കലാവ് സീതലവി മുസ്ലിയർ ഉസ്താദ്, ചെമ്മൂക്കൻ കുഞ്ഞാപ്പു ഹാജി തുടങ്ങിയിട്ടുള്ള ദീനിന്റെ ഹാദിമ്യങ്ങളെ, ദീനിന്റെ നേതാക്കളെ ഓർത്തുകൊണ്ട് തുടങ്ങാം. അല്ലാഹു അവരുടെ പരലോക ജീവിതം സുഖദായകമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു അവരുടെ ദറജകൾ ഉയർത്തുമാറാകട്ടെ. ഈ പരിപാടി അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് നടത്തുന്നത്. ഈ പരിപാടി തുടർ പഠനങ്ങൾക്ക് ഹേതുകമാകട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് അള്ളാഹുവിനോട് തേടുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ ഏറെ പഠിക്കാൻ നമ്മൾ ഇക്കാലത്ത് കൂടുതൽ ബാധ്യസ്ഥരായിരിക്കുകയാണ്. ഈ പുതിയ സൗകര്യം ഉപയോഗിച്ച് നമ്മൾ പരസ്പരം ആശയവിനിമയത്തിന് ശ്രമിക്കുമ്പോൾ ചില പോരായ്മകളുണ്ട്. പക്ഷെ പഠനം പോരായ്മകളൊക്കെ ഉള്ളപ്പോൾ തന്നെയും പ്രയാസപ്പെട്ട് നിർവഹിക്കപ്പെടേണ്ട കാര്യമാണ്. എന്തിനും സൗകര്യം വേണം. പക്ഷെ പഠനം അസൗകര്യങ്ങളേറെ ഉള്ളപ്പോഴും മുടങ്ങാതെ നടക്കേണ്ട കാര്യമാണ്. ചില കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് നടത്തിയിട്ടുള്ള പൂർത്തീകരണങ്ങളെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അറിവിന്റെ മണ്ണിലാണ്. ഈ അറിവുകളൊക്കെ ഉദയം ചെയ്തത് നിങ്ങളിപ്പോ ജീവിക്കുന്ന മണ്ണിൽ നിന്നാണ്. മനുഷ്യകുലത്തോട് ആദ്യം വായിക്കണമെന്ന് പറഞ്ഞ് തുടങ്ങിയ മഹത് ഗ്രന്ഥം ഇതാ നിങ്ങൾ ഇപ്പൊ താമസിക്കുന്ന ആ പ്രദേശത്ത് നിന്നു തന്നെയാണ്. ആ പ്രദേശത്തിന്റെ മഹത്വം നിങ്ങൾ എപ്പോഴും ഓർമ്മയിൽ പുതുക്കിക്കൊണ്ടിരിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്നിപ്പോ പല അസൗകര്യങ്ങളും ഉണ്ടാകുമ്പോഴും മുസ്ലിം ലോകം മക്കയിലും മദീനയിലും അണയാൻ അസൗകര്യങ്ങൾ വരുമോ എന്ന ഭീതിയിലാണ്. തുടർന്ന് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, നമ്മളൊക്കെ ശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആധുനിക ലോകം വിചാരിക്കുന്നത് മനുഷ്യകുലത്തിന് മുന്നോട്ട് പോകാൻ വേണ്ട ഒരുപാട് അറിവുകൾ ഉൽപ്പാദിപ്പിക്കാനും വികസിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട് എന്നാണ്. ആധുനിക ലോകം തന്റെ അഹന്തയോടെ ആഘോഷിക്കുന്ന മൂല്യങ്ങൾ, മനുഷ്യൻ ഈ പുതിയ കാലത്ത് വികസിപ്പിച്ചിട്ടുള്ള അറിവിന്റെ വലിയ വാതായനങ്ങൾ, അവയെക്കുറിച്ച് വാതോരാതെ പുതിയ ലോകം സംസാരിച്ചു കൊണ്ടിരിക്കാറുണ്ട്. എന്നാൽ ഈ മൂല്യങ്ങൾ, ഈ വലിയ കാഴ്ചപ്പാടുകൾ, അത് ആദരണീയമായിരിക്കെ തന്നെ, അത് മഹത്തരമായിരിക്കെ തന്നെ, അള്ളാഹുവിന്റെ റസൂൽ അവയ്ക്കൊക്കെ പൂർത്തീകരണം നടത്തിയിട്ടുണ്ട് എന്ന സത്യം നിങ്ങളുടെ കൂടുതൽ പഠനത്തിന് വേണ്ടി അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ട് ആറ് വലിയ കാര്യങ്ങൾ, ആധുനിക ലോകം നേടിയെടുത്തിട്ടുള്ള ആറ് വലിയ നേട്ടങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. മനുഷ്യൻ നേടിയിട്ടുള്ള വലിയ കാര്യങ്ങളാണ് താഴെ പറയുന്ന ആറ് കാര്യങ്ങൾ. ഒന്ന്, ജനാധിപത്യം.
രണ്ട് സ്ത്രീ സ്വാതന്ത്ര്യം, മൂന്ന് സെക്യുലറിസം, നാല് സാമ്പത്തിക സമത്വം, അഞ്ച് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം, ആറ് വ്യക്തി സ്വാതന്ത്ര്യം, മാനവികത. ഇനിയും ഈ പട്ടിക നീളും, എനിക്കും നിങ്ങൾക്കും അറിയാം. ഞാൻ ചിലത് മുന്നിലെടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇതൊക്കെ ആധുനിക ലോകം നേടിയെടുത്തിട്ടുള്ളതാണ്. മതങ്ങൾ ഈ സ്വീകാര്യമായ മൂല്യങ്ങൾക്ക് പുറംതിരിഞ്ഞു നിന്നു എന്നാണ് ആരോപണം. വസ്തുത എന്താണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം മുൻ നിർത്തി അന്വേഷിക്കാനാണ്, അന്വേഷണം തുടങ്ങാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം മുഴുക്കെ അധ്യാപനങ്ങളാണ്. നമുക്കറിയാം, ഒരു അധ്യാപകന്റെ അധ്യാപനം ശരിയായിട്ടുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അനുചരന്മാരുടെ, വിദ്യാർത്ഥികളുടെ, പഠിതാക്കളുടെ ജീവിതത്തിലൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിട്ടുള്ള അധ്യാപനങ്ങൾ, നബിയുടെ അധ്യാപനങ്ങൾ നബിയുടെ വാക്കുകൾ മാത്രം വെച്ച് നമ്മൾ വിലയിരുത്തുന്നില്ല. നബി സൃഷ്ടിച്ച ലോകം, നബിയെ കണ്ട് പഠിച്ച അനുചരന്മാരുടെ ജീവിതം, അതൊക്കെ ചേർത്ത് വെച്ച് അന്വേഷിക്കുമ്പോൾ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനുഷ്യകുലത്തെ പഠിപ്പിച്ചത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ജനാധിപത്യത്തെ കുറിച്ച് പറയുക. ജനാധിപത്യം ആധുനിക മനുഷ്യൻ നേടിയെടുത്തിട്ടുള്ള വലിയ ഒരു നേട്ടമായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അത് ശരി തന്നെയാണ്. എന്നാൽ ജനാധിപത്യത്തില് സ്വീകാര്യമായിട്ടുള്ള അതിൻ്റെ ആ ഉണ്മ, അത് വാസ്തവത്തിൽ ആധുനിക മനുഷ്യൻ പുതിയ കാലത്ത് വികസിപ്പിച്ചെടുത്തിട്ടുള്ളതല്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയുക. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. ജനാധിപത്യത്തെ കുറിച്ച് നമുക്കറിയാം. ഒരു പക്ഷെ അതിൻ്റെ ഫിലോസോഫിക്കൽ വശങ്ങള് ഒരു വലിയ പണ്ഡിതന്റെ ടോണിൽ നമുക്ക് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ജനാധിപത്യം അടുത്തറിഞ്ഞവരാണ്, ജീവിച്ചനുഭവിച്ച ആൾക്കാരാണ്. ജനാധിപത്യം ഒരു ആധിപത്യമാണ്, അതൊരു ആധിപത്യമാണ്. രാജാധിപത്യം പോലെ തന്നെ ഒരാധിപത്യമാണ്. രാജാധിപത്യം ഒരു വ്യക്തിയുടെ കയ്യിൽ വരുന്ന ആധിപത്യമാണ്. ജനാധിപത്യവും തിരിഞ്ഞു മറിഞ്ഞ് ചില വ്യക്തികളുടെ കയ്യിൽ വരുന്ന ആധിപത്യമാണ്. അത് ഈ പുതിയ കാലത്ത് നമ്മൾ കൂടുതൽ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ രാജ്യത്ത് വിശേഷിച്ചു. അവിടെ ഒരുപാട് ചർച്ചകളുണ്ട്, ചെറിയ ഈ സമയത്ത് നമ്മളിപ്പോ അങ്ങോട്ട് കടക്കേണ്ടതില്ല. ജനാധിപത്യം വാഴുന്ന സിസ്റ്റങ്ങളിലൊക്കെ എല്ലാം ജനങ്ങൾക്ക് യഥേഷ്ടം എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കാൻ കഴിയുകയില്ല എന്നത് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ ലോകത്ത് അല്ലെങ്കിൽ രാജ്യങ്ങളിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കുകയില്ല എന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ താഴോട്ടിറങ്ങി വന്ന് സംസാരിക്കുക, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ഭരണഘടനയിൽ ചില മൗലിക തത്വങ്ങളുണ്ട്. മൂന്നിൽ രണ്ടിന്റെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഈ മൗലിക തത്വങ്ങളൊക്കെ മാറി മാറി വരുന്ന സർക്കാരുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക എന്നൊന്ന് സങ്കല്പിച്ചു നോക്കൂ, എന്തായിരിക്കും രാജ്യത്തിന്റെ അവസ്ഥ? അതൊന്നും ഇല്ലാതിരിക്കുമ്പോ രാജ്യം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അപ്പോ ചില മൗലിക തത്വങ്ങളുണ്ട്. ഈ മൗലിക ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ജനാധിപത്യത്തിൽ ചില മൗലിക തത്വങ്ങളുണ്ട്, മാറ്റപ്പെടാൻ പാടില്ലാത്ത ചില മൗലിക തത്വങ്ങൾ. ആ മൗലിക തത്വങ്ങൾ ദിവ്യമാണ്, ഇലാഹിയാണ്, മനുഷ്യ സൃഷ്ടിയെ അല്ല.
വളരെ തത്വദീക്ഷയോട് കൂടിയാണ് ഈ ഒരു കാഴ്ചപ്പാട് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യന്റെ പരിമിതി അവൻ ആരായാലും അംഗീകരിച്ചേ പറ്റൂ. പരിമിതികളില്ലാത്തവൻ ദൈവമാണ്, അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിന്റെ നിയമങ്ങൾ, അള്ളാഹുവിനെ മനുഷ്യനെ ബാധിക്കുന്ന നിയമങ്ങളെ കുറിച്ച് കൂടുതൽ അറിയുമോ? സൃഷ്ടാവിനേക്കാൾ കൂടുതൽ ആർക്കാണ് അറിയുക? മനുഷ്യനെ സൃഷ്ടിച്ച മനുഷ്യനെ നമ്മൾ ഒരു താഴോട്ട് ഇറങ്ങി വന്ന് സംസാരിക്കുകയാണെങ്കിൽ മനുഷ്യന്മാരെന്ന നിരക്ക് നമുക്ക് നമ്മളെ കുറിച്ച് എന്താണ് അറിയുക? ഓഫി അംഫുസിക്കും അഫല തുബ്സിറൂൻ, നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്, അകക്കാഴ്ച ആവശ്യമാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്ക് നമ്മളെ കുറിച്ച് എന്താണ് അറിയുക? വിശേഷ നമ്മുടെ മനസ്സിനെ പറ്റി, ബുദ്ധിയെ കുറിച്ച്, മനോവ്യാപാരങ്ങളെ കുറിച്ച് നമുക്ക് എന്താ അറിയാം? നമ്മളെ കുറിച്ച് അള്ളാഹുവിനാണ് കൂടുതൽ അറിയുക. ഡിസൈൻ ചെയ്ത അള്ളാഹുവിനാണ് കൂടുതൽ അറിയുക. അവൻ സ്ഥാപിച്ചിട്ടുള്ള മൗലിക തത്വങ്ങൾ, ആ മൗലിക തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നീങ്ങേണ്ട മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യവസ്ഥിതി ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. അത് പരിശുദ്ധ ഖുർആൻ ഒരു ആവൃത്തി ആദ്യാവസാനം മനസ്സിരുത്തി വായിച്ച ആർക്കും മനസ്സിലാവും. പല ഭാഗത്തും ഈ ഒരു തത്വം പരിശുദ്ധ ഖുർആൻ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. ഷാഗിറുഹും ഫില്ലംരി തുടങ്ങിയിട്ടുള്ള സൂക്തങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. കൂടി ആലോചിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ നിർദ്ദേശം കൊടുക്കുകയാണ്. മുശാവറ വേണം, കൂടിയാലോചന വേണം. അപ്പൊ ജനങ്ങളുടെ ഹിതം നോക്കണം, അവരുടെ അഭിപ്രായം മാനിക്കണം, കൂടി ആലോചിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറയും. അള്ളാഹുവിൻ റസൂല് വഫാത്തായപ്പോ ശേഷ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ റസൂലിന്റെ അനുചരന്മാര് സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ചെയ്തത് അടുത്ത ഭരണാധിപനായാണ് ആയിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ്. ചരിത്രം വായിക്കുന്നവർക്ക് അറിയാം അതൊരു തുറന്ന ചർച്ചയായിരുന്നു, അല്ലെങ്കിൽ ഒരു തുറന്ന സംവാദമായിരുന്നു. ആ സംവാദങ്ങളുടെ ചരിത്രം വായിക്കുന്ന ചില ആളുകൾ ആ സമൂഹത്തെ ചുരുക്കി കാണാറുണ്ട്. വാസ്തവം മറിച്ചാണ്, അവരുടെ ഉയർന്ന ജനാധിപത്യ ബോധത്തെയാണ് ആ സംഭവങ്ങൾ പ്രകാശിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായിട്ടുണ്ട്, ശേഷക്കാര്യങ്ങളൊക്കെ നടക്കണം, ചിട്ടയിൽ നടക്കണം, നേതൃത്വത്തിൽ നടക്കണം, അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ പോലും അവർ കൂടിയാലോചിച്ചു. വൈകാരികത അവരെ ഒരിക്കലും തൊട്ടിട്ടുണ്ടായിരുന്നില്ല, തീണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് സന്ദർഭം, സന്നിഗ്ധമായിട്ടുള്ള സന്ദർഭമാണ്, അതുകൊണ്ട് നമ്മൾ വേഗം ഇതിപ്പോ കൺക്ലൂഡ് ചെയ്യുക, അങ്ങനെയൊന്നല്ല ചിന്തിച്ചത്. സവിസ്തരം തുറന്ന് സംവാദം നടത്തി അവരൊരു നിശ്ചയത്തിലെത്തിയാണ് ഉണ്ടായത്. വശാവിറുഹും ഫില്ലം, ഒരു കൂടിയാലോചന അവിടെ തുടങ്ങണം. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാർ സഹാബത്ത് ഈ മൂല്യം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സർവസമ്മതനായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ ശേഷം ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കാൻ വന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സർവസമ്മതനായിരുന്നു. എതിർ സ്ഥാനാർത്ഥി ഇല്ല എന്നർത്ഥം, അതിപ്പോ ജനാധിപത്യത്തിലുണ്ടല്ലോ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം വന്നപ്പോ അവിടെയും ജനാധിപത്യമാണ് ഉയർത്തിപ്പിടിക്കപ്പെട്ടത്. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കി. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ ഹിതം നോക്കി. ഇന്ന് ബാലറ്റാണ്, അന്ന് പ്രാകൃതമായ അന്നത്തെ ഒരു വികസിക്കാത്ത രീതിയാണ്. അത് മനുഷ്യ നേരിട്ട് ആളുകളെ കണ്ട് അഭിപ്രായം ആരായുക എന്നുള്ളതായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിൽ അന്യനാടുകളിൽ നിന്ന് എന്ന് വെച്ചാൽ അവിടെ പിന്നെ വോട്ടവകാശം ഇല്ലാത്ത ആളുകൾ. ഇപ്പം നമ്മൾ വോട്ടവകാശത്തെ കുറിച്ച് പറയാണ്, രാജ്യാതിർത്തികൾ ഉണ്ടാക്കി എന്നിട്ട് പാസ്പോർട്ടുകൾ ഏർപ്പെടുത്തി അവിടെ വരുന്നവർക്കൊക്കെ അവിടെ ഉള്ളവർക്ക് മാത്രം വോട്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വന്ന് കാണിച്ചത് അങ്ങനല്ല. ഈ ചിന്തയുമായി ബന്ധമുള്ള
എല്ലാവരും എല്ലാവരെയും വോട്ട് എല്ലാവർക്കും വോട്ട് കൊടുത്തു. അപ്പൊ ഒരു രാജ്യത്തിന്റെ പാസ്പോർട്ട് ഉള്ള ആളുകൾക്ക് മാത്രം വോട്ട് എന്നുള്ളത് ആ ഒരു കാഴ്ചപ്പാടിന്റെ അപ്പുറത്ത് വലിയ ഒരു കാഴ്ചപ്പാടാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഉയർത്തിപ്പിടിച്ചത്. പൂർത്തീകരണമാണ്, പൂർണതയുടെ പൂർത്തീകരണമാണ് നടക്കുന്നത്. നമ്മൾ ഇനിയും ഇപ്പോ ശൈശവദശയിലാണ്, ഒരുപാട് ഇനിയും പഠിക്കേണ്ടതുണ്ട്. ഇനിയൊരു പക്ഷേ ഈ പുതിയ കാലം കൂടുതൽ പഠിച്ച് തിരിച്ചു പോകും ഈ വലിയ മൂല്യങ്ങളിലേക്ക്. അന്നൊരു പക്ഷെ ലോകം പറയും ഇതൊക്കെ പണ്ട് പ്രവാചകന്റെ അനുയായികൾ അനുചരന്മാർ പ്രാവർത്തികമാക്കിയിട്ടുള്ള ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മൂല്യങ്ങളാണ് രീതികളാണ് എന്ന്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സ്ത്രീകളോട് സംസാരിച്ചു, കുട്ടികളോട് സംസാരിച്ചു, ചരിത്ര ആധികാരിക ചരിത്ര ഗ്രന്ഥങ്ങൾ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുട്ടികളോട് സ്ത്രീകളോട് സംസാരിക്കുക എന്ന് പറയുന്നത് അവരൊക്കെ ഉയർത്തി ഉമർ റളിയല്ലാഹു അൻഹു ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു രീതിയാണ്. കാന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇദാ നസല അൽ അംറുൽ മുഅദ്ദിൽ, ഒരു സമസ്യയുണ്ടായാൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ദഅൽ ഫിത്യാന, ചെറുപ്പക്കാരെ വിളിക്കുമായിരുന്നു. ഫസ്തശാറഹും, അവരോട് അഭിപ്രായം ചോദിക്കുമായിരുന്നു. യഖ്തഫി ഹിദ്ദത ഉഖൂലിഹിം, അവരുടെ കുശാഗ്ര ബുദ്ധിയെ അന്വേഷിക്കുകയായിരുന്നു, ഫോളോ ചെയ്യുകയായിരുന്നു ബഹുമാനപ്പെട്ടവർ. ചെറുപ്പക്കാരാണ്, പക്വത വരാത്തവരാണ്, അവർക്കൊന്നും അറിയില്ല എന്ന് അവർ മാറ്റി നിർത്തുന്നതിന് പകരം അവരുടെ കത്തുന്ന ബുദ്ധി അതുപയോഗിച്ച് നല്ല തീരുമാനം കണ്ടെത്താൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇത് പറഞ്ഞെടുത്ത് തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയും പറയുന്നു, കാന ഉമറു റളിയല്ലാഹു അൻഹു യസ്തശീറു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്തിശാറത്ത് നടത്താറുണ്ടായിരുന്നു, ആളുകളുടെ അഭിപ്രായം ജനാഭിപ്രായം തേടാറുണ്ടായിരുന്നു. ഹത്ത അൻ കാനലെ യസ്തശീറുൽ മർആ, പെണ്ണുങ്ങളോടും ആലോചന നടത്താറുണ്ടായിരുന്നു. അന്നൊരു പക്ഷെ ഇന്നത്തെ രീതിയിലുള്ള പാർലമെന്റുകളും നിയമസഭകളും ഒന്നുമില്ല, കാര്യം ഉറക്ക് നടന്നിരുന്നു, സത്യസന്ധമായി നടന്നിരുന്നു, ക്ലിയർ ആയിട്ട് നടന്നിരുന്നു. ഫർബമ അബ്സറഫി കൗലി അശ്ശൈ യസ്തഹ്സിനുഹു, പലപ്പോഴും റളിയല്ലാഹു അൻഹു സ്ത്രീകളിൽ നിന്ന് കിട്ടുന്ന ഉപദേശങ്ങളെ, ആ അത് നല്ല ഉപദേശമാണല്ലോ, നല്ല അഭിപ്രായമാണല്ലോ എന്ന് ഗണിക്കാറുണ്ടായിട്ടുണ്ട്, അത് സ്വീകരിക്കാറും ഉണ്ടായിട്ടുണ്ട്. ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അവരുടെ കാലത്ത് നിയമം എന്ന് പറയുന്നത്, ഇപ്പൊ മീഡിയയിൽ ചില പണ്ഡിതന്മാരുടെ വാക്കുകൾ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്, ഗാന്ധിജി നിയമം ലംഘിക്കാൻ പറഞ്ഞു എന്ന്. അതിന്റെ ന്യായം നോക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നാറുണ്ട് ശരി തന്നെയാണ്, നിയമം ലംഘിക്കണമെന്ന് ഗാന്ധിജി പറഞ്ഞപ്പോ ആനിബസന്റെ മറ്റോ പറഞ്ഞു ഇത്രേ, നിയമം ലംഘിക്കാൻ പാടില്ല. ഗാന്ധിജിയുടെ മറുപടി, നിയമം ലംഘിക്കണം, നിയമം നീതിക്ക് വിരുദ്ധമാകുമ്പോൾ ലംഘിക്കണം. ഇതിപ്പോ ഇന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാഴ്ചപ്പാടാണ്, നിയമം ലംഘിക്കുകയോ. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ മിമ്പറിൽ കയറിയിട്ട് പ്രസംഗിച്ചപ്പോ, ഭരണാധിപനായി ചുമതലയേറ്റ് ആദ്യം നടത്തിയ പ്രസംഗത്തിൽ നിയമം ലംഘിക്കണം എന്നാ പ്രസംഗിച്ചത്. ഞാൻ നിങ്ങളുടെ ഭരണാധിപനാണ്, നിങ്ങൾ എന്നെ ജനായത്ത രീതിയിൽ തെരഞ്ഞെടുത്തതാണ്, ഇനി അങ്ങോട്ട് ഞാൻ പറഞ്ഞത് കേൾക്കണമെന്നല്ല, ഗാന്ധിജി പറഞ്ഞു എന്ന് പറയുന്നത് പോലെ നിയമം ലംഘിക്കണമെന്നാണ് ജനങ്ങളോട് പറഞ്ഞത്. എതിർ സ്ഥാനാർത്ഥി ഇല്ലാതെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ജനങ്ങൾ തെരഞ്ഞെടുത്തല്ലോ, അദ്ദേഹത്തിന് അത് ഇഷ്ടമുണ്ടായിരുന്നു. ചരിത്രം പറയുന്നു മൂന്ന് ഇല്ല, പുതിയ പുറത്തിറങ്ങാത്ത രാഷ്ട്രപതിയാണ് എന്ന് ആളുകൾ വിചാരിച്ച് അദ്ദേഹത്തെ ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിട്ട്. അപ്പോ അലി റളിയല്ലാഹു ചെന്നു, മൂന്ന് ദിവസമായിട്ടും പുറത്തിറങ്ങാതിരുന്നപ്പോ അലി റളിയല്ലാഹു ചെന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങൾ എന്താ പുറത്തിറങ്ങാത്തത്? ഭാവിക്കുന്നത് ഞങ്ങളെ മുന്നിൽ നിർത്തിയിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് പിന്നിൽ നിർത്താൻ പറ്റൂല. അങ്ങനെയാണ് സിദ്ദീഖ് റളിയല്ലാഹു പുറത്തിറങ്ങി വന്ന് ചുമതല ഏൽക്കുന്നത്. ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു നടത്തിയ പ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അലാ വറഊനി, നിങ്ങൾ എന്നെ നല്ലപോലെ നിരീക്ഷിക്കണം. ഫൈൻ ഇസ്തഖംതു ഫഅയിനുനി, ഞാൻ നേരെ ചൊവ്വേ നിയമാനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്നെ സഹായിക്കുക.
ഫീമൂനി, എനിക്ക് വ്യതിയാനം സംഭവിച്ചാൽ നിങ്ങൾ എന്നെ നിർവഹിക്ക് നടത്തണം. വയിൻ അതഅത്തുല്ലാഹ ഫഅതീഉനി, അള്ളാഹുവിന്റെ നിയമങ്ങൾ, ഭരണഘടനയുടെ മൗലിക നിയമങ്ങൾ ഞാൻ അനുസരിക്കുന്നുവെങ്കിൽ ഫഅതീഉനി, നിങ്ങൾ എന്നെ അനുസരിക്കുക. വയിൻ അസൈത്തുല്ലാഹ, അള്ളാഹുവിന്റെ നിയമങ്ങളെ ഞാൻ ലംഘിക്കുകയാണെങ്കിൽ ഫഅസൂനി, എന്നെ നിങ്ങൾ ലംഘിക്കുക. നിയമം ലംഘിക്കണം എന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോ നമ്മൾ നാട്ടിൽ നടന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ചില ആളുകൾ ഭരണാധിപന്മാരായി, പിന്നെ അവരോട് ആർക്കും മറുത്തു പറയാൻ പാടില്ല. പത്രക്കാർ മറുത്തു പറഞ്ഞാൽ പോടാ പോടാ കടക്കടാ പുറത്ത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ജനാധിപത്യം. ജനങ്ങളോ, നമുക്കൊക്കെ അറിയാം, ഞാൻ തെറ്റ് ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോ പള്ളിയിൽ വെച്ച് സദസ്സിൽ വെച്ച് വാളുയർത്തി കാണിച്ചിട്ട് ഈ വാളുകൊണ്ട് ശരിയാക്കും എന്ന് അനുയായികൾ പറയുന്ന ഒരു പേടിയുണ്ടായിരുന്നില്ല, പേടിയുണ്ടായിരുന്നില്ല. സ്റ്റാലിനാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഉപരിസഭയിൽ അവിടുത്തെ പാർലമെന്റിൽ സംസാരിക്കുമ്പോ മുൻഗാമിയെ വിമർശിച്ചപ്പോ സഖാവ് എന്തുകൊണ്ട് എന്നിട്ടൊന്നും മിണ്ടിയില്ല എന്ന് ചോദ്യം സദസ്സിന്ന്. അപ്പോ അദ്ദേഹം ഇച്ചിരി ശബ്ദം കടുപ്പിച്ച് ചോദിച്ചു, ആരാണ് ആ ചോദ്യം ചോദിച്ചത്? ചോദ്യം ചോദിച്ച ആളെ കാണാനില്ല. അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഇത് തന്നെ ഞാനും ചോദിക്കാതിരുന്നത്, അതുകൊണ്ടാണ് ഞാനും ചോദിക്കാതിരുന്നത്. ചോദ്യം ചോദിക്കാൻ പാടില്ല, പക്ഷെ ഇസ്ലാമിന്റെ ജനാധിപത്യ രീതിയിൽ സിദ്ദീഖ് റളിയല്ലാഹു രാഷ്ട്രപതി പ്രസംഗിക്കുമ്പോ വാളുയർത്തിക്കാണിച്ചിട്ട് തെറ്റ് ചെയ്താൽ വാളുകൊണ്ട് തിരുത്തും എന്ന് പറയുകയാണ്. നിയമം ലംഘിക്കണം നിങ്ങൾക്ക്, ഞാൻ തെറ്റാണ് ചെയ്യുന്നത് എങ്കിൽ എന്ന് രാഷ്ട്രപതി പ്രസംഗിക്കുകയാണ്. ഈ ജനാധിപത്യം, ഇതാണ് ജനാധിപത്യം എങ്കിൽ ഇതൊരു സംസ്കാരമാണ്, ഇതൊരു ബോധമാണ്, ഇതൊരു തിരിച്ചറിവാണ്, ഇതൊരു സാധാരണ പൗരന് പോലും കിട്ടുന്ന കാര്യമാണ്. നമ്മൾ ഇന്ത്യ രാജ്യം വലിയ രാജ്യമാണ്, ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ അഭിമാനം കൊള്ളുകയാണ്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. കുറച്ച് പ്രായമുള്ള ആളുകൾക്ക് അറിയാം, ഒരുപാട് തെരഞ്ഞെടുപ്പുകളിലൂടെ നമ്മൾ കടന്നു പോന്നിട്ടുണ്ട്. പണ്ട് ചരൺ സിംഗ് പ്രധാനമന്ത്രിയായ കാലത്ത് പത്രക്കാര് അദ്ദേഹം ഡൽഹിയിലേറ്റ് സംഘടിപ്പിച്ച റാലിക്ക് പോകുമ്പോ എന്തിനാവണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങളോട് നേതാവ് പറഞ്ഞു അതുകൊണ്ട് പോവുകയാണെന്നാ. ഇതാ ജനാധിപത്യം. അതിന് വിപരീതമായിട്ട് എല്ലാവർക്കും എന്താണ് പൗരബോധം എന്നതിനെ കുറിച്ച് ബോധമുണ്ട്. പൗരത്വം എന്താണെന്ന് അവർക്കറിയാ, എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിയാ. ഈ ജനാധിപത്യ ബോധം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അത് നടപ്പാക്കാൻ ഉപയോഗിക്കുന്ന രീതി അത് എന്തായാലും എന്താ, അതിന് കുറെ ബാലറ്റ് പെട്ടികൾ വേണമെന്നുണ്ടോ, അല്ലെങ്കിൽ അതിന് കുറെ മെഷീൻ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വേണമെന്നുണ്ടോ, എന്നിട്ട് അതില് നേരത്തെ നമുക്ക് വേണ്ടി വോട്ട് ഫീഡ് ചെയ്ത് വെക്കാനോ? ചുരുക്കത്തിൽ പരിശുദ്ധ ദീന് ജനാധിപത്യത്തിന്റെ ഉയർന്ന രൂപം കാണിച്ച ആ രംഗത്ത് പൂർത്തീകരണം നടത്തിയിട്ടുള്ള ദീനാണ്. ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുള്ളതുകൊണ്ട് ഞാൻ കടന്നു പോരുകയാണ്. സ്ത്രീ സ്വാതന്ത്ര്യം നമ്മൾ ആഘോഷിക്കുന്ന മറ്റൊരു വലിയ കാര്യമാണ് സ്ത്രീ സ്വാതന്ത്ര്യം. സ്ത്രീകളെ നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു എന്നാണ് നമ്മുടെ വാദം. നിങ്ങൾക്കറിയാം, അമേരിക്കയില് ഇപ്പൊ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവനവൻ വിചാരിക്കുന്നത് ചിന്തിക്കുന്നത് തുറന്നു പറയാനും അതനുസരിച്ച് വോട്ട് ചെയ്യാനൊക്കെയുള്ള അവകാശമാണല്ലോ. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം. ഈ വോട്ട് ചെയ്യാനുള്ള അവകാശം അമേരിക്കയിലെ സ്ത്രീകൾക്ക് പൂർണ്ണമായി കിട്ടിയിട്ടുള്ളത് 1920 മുതലാണ്. അത് തന്നെ 100 വർഷത്തെ പോരാട്ടത്തിന് ശേഷം. ഇന്നിപ്പോ ഇതൊക്കെ ഈ പിന്നെ ഒരു നമ്മുടെ പുതിയ മീഡിയയിൽ ആർക്കും പെട്ടെന്ന് കിട്ടും, വിക്കിപീഡിയയിലും മറ്റൊക്കെ കിട്ടും. 100 വർഷം പോരാടിയിട്ട് 1920 പരിപൂർണ വോട്ടവകാശ അമേരിക്കയിൽ സ്ത്രീകൾക്ക് കിട്ടുന്നത്. അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ പൂർണ്ണമായിട്ട് സ്വത്തവകാശം, സ്വത്ത് സമ്പാദിക്കാനുള്ള അധികാരം, അവകാശം പെണ്ണിന് കിട്ടുന്നത് 1960. പക്ഷെ 1500 കൊല്ലം മുമ്പിൽ ഇസ്രഹല്ലിൽ സയ്യൻ
പെണ്ണിന് സ്വത്തിൽ അവകാശമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഭാര്യയുടെ അവകാശത്തെ കുറിച്ച് പറഞ്ഞു. മറ്റു കുടുംബത്തിലെ സ്ത്രീകളുടെ അവകാശത്തെ കുറിച്ച് പറഞ്ഞു. മക്കളുടെ അവകാശത്തെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ അതിമ കയറി പിടിച്ച് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ ഈറ്റില്ലങ്ങളിൽ ഇപ്പൊ ഈ സമീപകാലത്താണ് സ്വത്തവകാശവും ചെക്ക് ഒപ്പിടാനുള്ള അവകാശവും വോട്ട് ചെയ്യാനുള്ള അവകാശവും ഒക്കെ കിട്ടിയത്. ഇനി നമ്മുടെ സമൂഹങ്ങളിൽ ഇപ്പറഞ്ഞ ആളുകളൊക്കെ പിൻപറ്റി പോകുന്ന സമൂഹങ്ങളിൽ ഇനിയും ഈ തരത്തിലുള്ള ഇരുട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പ്രഭാതം വരട്ടെ എന്ന് ആഗ്രഹിക്കല്ലാതെ പരിശുദ്ധ ഖുർആനിനെയും ദീനിനെയും കുറച്ച് കാണാൻ നോക്കണ്ട. നമ്മൾ മുന്നോട്ട് പോകുന്നത് പരിശുദ്ധ ഖുർആൻ നോക്കിയിട്ടാണ്, തിരുസുന്നത്ത് നോക്കിയിട്ടാണ്. അത് രണ്ടിൽ നിന്നും വികസിപ്പിക്കപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ ഇമാമിയങ്ങളുടെ കാഴ്ചപ്പാടൊക്കെ നോക്കിയിട്ടാണ്, അല്ലാതെ ആ രാജ്യത്തുണ്ടോ ഈ രാജ്യത്തുണ്ടോ അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല. വളരെ വ്യക്തമായിട്ട് ഉള്ള കൽപ്പനകളാണ്, നിയമങ്ങളാണിത്. അപ്പോ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീക്ക് വോട്ടവകാശം, സ്ത്രീക്ക് ശരിക്ക് ജീവിക്കാനുള്ള അവകാശം നമ്മൾ നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലുണ്ടാകും, നമ്മുടെ സമൂഹമല്ല പിന്നെ പ്രമാണം. അള്ളാഹുവിന്റെ വചനങ്ങളാണ് പ്രമാണം, തിരുനബിയുടെ വചനങ്ങളാണ് പ്രമാണം, എന്റെയും നിങ്ങളുടെയും ജീവിതാനുഷ്ഠാനങ്ങളല്ല. സ്ത്രീ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുമ്പോ സ്ത്രീയെ രണ്ടാം കിട ജീവിയായിട്ട് പൗരയായിട്ട് കാണുന്ന കാഴ്ചപ്പാട്, അവളെ ഇകഴ്ത്തുന്ന കാഴ്ചപ്പാട്, അത് പരിശുദ്ധ ഖുർആനിന് പരിശുദ്ധ ദീനിന് ഒട്ടും സ്വീകാര്യമല്ല എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. നമ്മൾ സ്ത്രീയെ വിൽപ്പന ചരക്കാക്കി വെച്ചിരിക്കുകയാണ്, എല്ലാ അർത്ഥത്തിലും വിൽപ്പന ചരക്കാക്കി വെച്ചിരിക്കുകയാണ്. മാർക്കറ്റിങ്ങിന് സ്ത്രീയെ ഉപയോഗിക്കുന്നു. കുടുംബജീവിതത്തിലേക്ക് സ്ത്രീയെ നമ്മൾ പറഞ്ഞയക്കുന്നത് ആരോ പറഞ്ഞതുപോലെ ചത്തതിനെ കൊണ്ട് കുഴിച്ചിടാൻ ആർക്കെങ്കിലും കാശ് കൊടുക്കുന്ന പോലെ കാശ് കൊടുത്തിട്ടാണ്. ഇതാണോ ശരി? സ്ത്രീക്ക് സ്വത്തവകാശം കൊടുത്തു, വോട്ടവകാശം കൊടുത്തു, അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തു, പഠിക്കാനുള്ള അവകാശം കൊടുത്തു, അതിനൊക്കെ പൂർണ്ണത വരുത്തി. അള്ളാഹുവിന്റെ റസൂല് പരിശുദ്ധ ദീൻ അന്ന് വരുത്തിയിട്ടുള്ള ആ പൂർണ്ണതയിലേക്ക് ആധുനിക ലോകം ഇന്നെത്തിയിട്ടില്ല. അമേരിക്കയിൽ ഇപ്പൊ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് ആദ്യം നടത്തുന്ന പ്രസംഗത്തിൽ തന്നെ പറയുന്നത് കറുത്ത സ്ത്രീകളുടെ പോരാട്ട വിജയമാണ് എന്റെ വിജയം. നാണക്കേടല്ലേ ഇതൊക്കെ കേൾക്കുമ്പോ? കറുത്തവൻ വെളുത്തവൻ എന്ന വിവേചനം അവിടെ നിലനിൽക്കുന്നു. സ്ത്രീ കൂടുതൽ വിവേചനത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നു. അതിനുവേണ്ടി അതിനെതിരെ പോരാട്ടം നടക്കുന്നു. ആ പോരാട്ടത്തിന്റെ വിജയമാണ് അമേരിക്കയിൽ വൈസ് പ്രസിഡന്റായിട്ട് ഒരു സ്ത്രീ വരുന്നത്. അത് അവരുടെ തുറന്ന് പറയാണ്. ഇപ്പൊ തന്നെ കുറച്ചു മുമ്പ് അവിടെ നടന്നത് എന്താണ്? കറുത്ത വർഗക്കാരൻ കൊല്ലപ്പെട്ടപ്പോ, നാടാകെ ഇളകിയപ്പോ എന്തൊക്കെ നമ്മൾ വായിച്ചു? പേരുകേട്ട അമേരിക്കൻ പ്രസിഡന്റുമാരൊക്കെ വെപ്പാട്ടികളെ വെച്ചുകൊണ്ടിരുന്ന കഥ പുറത്തു വന്നില്ലേ? ലോകത്തിന് അറിയുന്നതാണ്. അങ്ങനെയുള്ള ആളുകളുടെ പ്രതിഭകൾ തകർക്കപ്പെടണം എന്ന് പറയപ്പെട്ടില്ലേ? ആരാണ് സ്ത്രീകളുടെ നീതി പുലർത്തിയത്? അള്ളാഹുവിന്റെ റസൂല് പരിശുദ്ധ ഖുർആൻ കൊണ്ടുവന്ന സ്ത്രീ വിമോചനത്തിന്റെ നിയമങ്ങൾ ഇന്നും പരിഷ്കൃതമായി നിലനിൽക്കുകയാണ്. ഇപ്പൊ കുറച്ച് ആൾക്കാർ പറയുന്നത് സ്ത്രീ തുറന്നിട്ട് നടക്കണില്ല എന്നുള്ളതാണ്. സ്ത്രീകളാരും ആണുങ്ങൾ തുറന്നിട്ട് നടക്കണില്ല എന്ന് പറയണമില്ല. നമുക്ക് മനസ്സിലാവണില്ല. ഇതൊന്നും പുരുഷാധിപത്യമാണത്. ഇപ്പൊ സ്ത്രീ അടിമയാണ്, അടിച്ചമർക്കപ്പെടുകയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവൾ ശരീരം മറക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പുരുഷ ശരീരം കാണാൻ സ്ത്രീക്ക് അവകാശമില്ലേ? അല്ലെങ്കിൽ ആ ഒരു ടെൻഡൻസി ഇല്ലേ? പക്ഷെ നടക്കൂല. പുരുഷൻ പണ്ട് സീച്ചു അമൃത പറഞ്ഞതുപോലെ കണ്ട കൗപീനം ധരിച്ച് ശരീരമാകെ മൂടി അത് നടക്കുന്നത് പുതുമ നിലനിർത്തുകയാണ്. സ്ത്രീ ആകെ തുറന്നിട്ട് പുരുഷാധിപത്യം. പരിഷ്കൃത ലോകം ഇങ്ങോട്ട് ഇനിയും എത്തിയിട്ടില്ല, എത്താനിരിക്കുന്നതേ ഉള്ളൂ.
സ്ത്രീ സ്വാതന്ത്ര്യം മറ്റൊരു മൂല്യമാണ് സെക്യുലറിസം. സെക്യുലറിസം വലിയ കാര്യമായിട്ടൊന്ന് ലോകം ആചരിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനെ മത നിരപേക്ഷത എന്ന് പറയും ഇന്ത്യൻ കോൺഗ്രസിലെ. സെക്യുലറിസത്തെ പാശ്ചാത്യൻ അർത്ഥത്തിൽ നമ്മൾ ഏതായാലും തൊള്ളകൊണ്ട് പുൽകാൻ പോകുന്നില്ല എന്നത് അത്രയും ആശ്വാസകരം. എന്നാൽ ഈ സെക്യുലറിസം എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന കാഴ്ചപ്പാട്, എല്ലാ ചിന്തക്കാരെയും മതക്കാരെയും ഉൾക്കൊള്ളുക എന്ന് പറയുന്ന കാഴ്ചപ്പാട്, ഈ കാഴ്ചപ്പാട് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂല് മദീനയിൽ എത്തുന്നത് മക്കയിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടത് കൊണ്ടാണ്. മദീനയിൽ ചെന്ന് അഭയം തേടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മനാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെന്നപ്പോ ആ അവിടെയുള്ള ആ നാട്ടിൽ ജീവിക്കുന്ന മുഴുവൻ സമൂഹങ്ങളെയും സ്വീകരിക്കുന്ന ഒരു ഭരണഘടന ഉണ്ടാക്കുകയാണ് ചെയ്തത്. ആ ഭരണഘടനയിലെ ക്ലോസുകൾ ലോകത്തിന് മാതൃകയായിട്ട് ഇന്നും സീറയുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. 12-13 ക്ലോസുകളുള്ള ഭരണഘടന എത്ര സുന്ദരമാണത്. നമ്മളിതൊക്കെ വായിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. 1000-1500 കൊല്ലം മുമ്പ് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ എഴുതി ഉണ്ടാക്കാൻ പറ്റിയല്ലോ. സല്ലല്ലാഹു അലൈഹി യാ സയ്യിദി യാ റസൂലല്ലാഹ്. മദീനയിൽ ജീവിക്കുന്ന വിവിധ മതവിഭാഗങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ ആ ഭരണഘടനയിൽ നിർവചിക്കുന്നുണ്ട്. അവരുടെ അവകാശങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മള് മുന്നണികൾ ഉണ്ടാക്കുമ്പോ കൂടുതൽ അടുത്ത് നിൽക്കുന്നവരെ കുറിച്ച് പറയുന്നത് പോലെ ചില ജൂത ഗോത്രങ്ങളെ കുറിച്ച് അവർക്ക് ഏതാണ്ട് മുസ്ലിംകൾക്ക് സമാനമായിട്ടുള്ള അവകാശങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ചുരുക്കത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സെക്യുലർ ഭരണഘടന, അതാണ് പരിശുദ്ധ മദീനയിൽ അള്ളാഹുവിന്റെ റസൂൽ ആദ്യം ഉണ്ടാക്കിയത്. അള്ളാഹുവിന്റെ റസൂല് എല്ലാവരെയും ഉൾക്കൊള്ളാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂല് മത സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ അനുവദിച്ചിട്ടുള്ള കൂട്ടത്തിലാണ്. എല്ലാവർക്കും അറിയാം, അതിന്റെ പൂർത്തീകരണം ഉള്ളവർക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നബിയോട് സംസാരിക്കാൻ വേണ്ടി വന്ന വിദേശികളുടെ സംഘം, അവർ മദീനത്തെ പള്ളിയിൽ വെച്ച് സംസാരിക്കുകയാണ്. പള്ളിയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഓഫീസ്, പള്ളി വിദ്യാലയമാണ്, ഭരണകാര്യാലയമാണ്, പാർലമെന്റാണ്, അത് കോടതിയാണ്, അത് വിദേശകാര്യ വകുപ്പിന്റെ ആസ്ഥാനമാണ്. അവരുടെ പ്രാർത്ഥനയുടെ സമയമായപ്പോ നിങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ചോളൂ എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ പാഠം അനുയായികളെ പഠിപ്പിച്ചപ്പോ അവർ ജീവിതത്തിൽ ഉടനീളം ഈ മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അവർ മത സ്വാതന്ത്ര്യം എല്ലാ സാഹചര്യങ്ങളിലും വകവെച്ചു കൊടുത്തിട്ടുണ്ട്. മതത്തിന്റെ നിയമങ്ങൾ ആരുടെയും മേൽ അടിച്ചേൽപ്പിക്കരുത് എന്ന് അവർ നിഷ്കർഷിച്ചു പോന്നിട്ടുണ്ട്. ഇതൊക്കെ മാതൃക അള്ളാഹുവിന്റെ റസൂലിന്റെ മദീന ഭരണഘടനയാണ്. അപ്പൊ സെക്യുലറിസത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂല് സൃഷ്ടിച്ചിട്ടുള്ള മാതൃക ലോകത്തിന് ഇന്നും മാതൃകയാണ്. സാമ്പത്തികമായിട്ടുള്ള സമത്വം അള്ളാഹുവിന്റെ റസൂല് ഉണ്ടാക്കിയിട്ടുള്ള, ലോകത്ത് വരുത്തിയിട്ടുള്ള വലിയൊരു മാറ്റമാണ് സാമ്പത്തിക സമത്വം. മദീനയിൽ ഇരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ ഓർത്തിട്ടുണ്ട് ഹിൽഫുൽ ഫുദൂൽ, ഫുദൂൽ സഖ്യം. ഞങ്ങൾ പണ്ട് മക്കത്ത് ഫുദൂൽ എന്നൊരു സഖ്യമുണ്ടാക്കി. ആ സഖ്യത്തിന്റെ മെമ്പർ എന്ന നിലക്ക് ഇന്ന് എനിക്ക് ക്ഷണം വരികയാണെങ്കിൽ, യോഗത്തിന് കത്ത് വരികയാണെങ്കിൽ, ഞാൻ മദീനയിൽ യോഗത്തിന് മക്കയിൽ യോഗത്തിന് പോകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. ഒരു വിദേശി മക്കത്ത് വന്ന് എന്തോ വിറ്റു, വാങ്ങിയ പ്രമാണി വലിയ പ്രമാണി ആയതുകൊണ്ട് ഇയാളുടെ കാശ് കൊടുത്തില്ല. ഇയാൾ അന്യ നാട്ടുകാരനാണ്. പലരോടും ചെന്ന് പറഞ്ഞു നിങ്ങളുടെ നാട്ടുകാർ, പക്ഷെ നാട്ടിലെ പ്രമാണി ആയതുകൊണ്ട്, പ്രമുഖനായതുകൊണ്ട് ആരും സംസാരിക്കാൻ തയ്യാറില്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ അടക്കമുള്ള കുറച്ച് ചെറുപ്പക്കാര് അബ്ദുള്ള ബിൻ ജദാൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ യോഗം ചേർന്ന് ഈ പ്രവണത അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചു.
സാമ്പത്തികമായിട്ടുള്ള സ്വാതന്ത്ര്യവും വികസനത്തിന്റെ കാഴ്ചപ്പാടൊക്കെ ആയിരുന്നു അതെ. സാമ്പത്തികമായ സമത്വം, വിൽക്കാനുള്ള അവകാശം, കൊള്ളാനുള്ള അവകാശം, സമ്പാദിക്കാനുള്ള അവകാശം, അതൊക്കെ എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ട് ഈ കയ്യിലായ കൂന ദൂലത്തൻ ബൈനൽ അഗനിയായി മിങ്കും, ധനം എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് പണക്കാരുടെ കരങ്ങളിൽ ഇങ്ങനെ കറങ്ങാൻ പാടില്ല എന്ന്. അത് ജനങ്ങളിലേക്ക് പരന്നൊഴുകണം. മൂലധനം കെട്ടിപ്പൂത്തുക എന്ന് പറഞ്ഞ, അടച്ചു പൂത്തുക എന്ന് പറഞ്ഞത് ശരിയല്ല. ലിക്കയിലായക്കൂന ദൂരത്തൻ ബൈനൽ അഗനിയായി മിങ്കും, സമ്പത്ത് പരന്നൊഴുകണം, വികസനം നടക്കണം, അതായിരുന്നു അള്ളാഹുവിൻ റസൂലിന്റെ കാഴ്ചപ്പാട്. പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന വലിയ ഒരു കാഴ്ചപ്പാടാണ് പലിശ ഹറാമാണെന്നുള്ളത്. എന്തിനാണ് പലിശ ഹറാമാക്കിയത്? അത് സാമ്പത്തികമായിട്ടുള്ള സമത്വം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ റസൂൽ പറഞ്ഞു, നാണയം, അന്ന് സ്വർണത്തിന്റെയും വെള്ളിയുടെയും നാണയങ്ങളാണ് പ്രചാരത്തിലുള്ളത്, നാണയങ്ങൾ കൈമാറുന്നിടത്ത് ഏറ്റക്കുറച്ചിൽ പാടില്ല, വെള്ളിയുടെയും സ്വർണത്തിന്റെയും നാണയങ്ങൾ കൈമാറ്റം നടത്തുമ്പോൾ ഏറ്റക്കുറച്ചിൽ പാടില്ല, ധാന്യങ്ങൾ പരസ്പരം കൈമാറുമ്പോൾ അതില് ഏറ്റക്കുറച്ചിൽ പാടില്ല, പലിശ പാടില്ല. ഇതെന്തിനു വേണ്ടിയാണ്? മനുഷ്യന്റെ ദൈനംദിന ജീവിതം, അവന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ, ഇത് നിറവേറ്റുന്ന, നേടിയെടുക്കുന്ന കാര്യത്തിൽ യാതൊരു വിവേചനവും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഗോതമ്പത്തിന് പകരം ഗോതമ്പ്, അരിക്ക് പകരം അരി, ഈത്തപ്പഴത്തിന് പകരം ഈത്തപ്പഴം, സമാസമമായിട്ട് മാത്രമേ പറ്റുള്ളൂ. സാമ്പത്തികമായ സമത്വം ഉണ്ടാക്കണ ലക്ഷ്യം. വെള്ളി നാണയത്തിന് പകരം വെള്ളി നാണയം, സ്വർണ്ണ നാണയത്തിന് പകരം സ്വർണ്ണ നാണയം, ഏറ്റക്കുറച്ചിൽ പാടില്ല. സാമ്പത്തികമായിട്ടുള്ള സമത്വം ഉണ്ടാക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ ഒരു ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റമായിരുന്നു. അതുപോലെ സാമ്പത്തികമായ സമത്വം എന്ന് പറയുമ്പോൾ വളരെ പ്രധാനമാണ് വികസനം. വികസനം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് സംബന്ധിച്ച് സുദീർഘമായ ചർച്ചകൾ വേണ്ടതുണ്ട്. ലോകത്ത് കമ്മ്യൂണിസം നിലവിൽ വന്നപ്പോ വികസനത്തെ പറ്റി നമ്മൾ കുറെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ അധ്വാനം, അത് വലിയ മൂലധനമാണ്. ഈ അധ്വാനം, മനുഷ്യന്റെ അധ്വാനിക്കാനുള്ള ശേഷി, അത് വ്യയം ചെയ്യപ്പെടേണ്ടതാണ്. മനുഷ്യൻ മടിയനായി ചടഞ്ഞുകൂടാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂല് കൈത്തൊഴിൽ, ശാരീരികമായിട്ടുള്ള അധ്വാനം, അത് വളരെ നിർബന്ധമാണെന്ന് ചടിച്ചിരുന്നു. ചരിത്രത്തിൽ കാണാം, ആരോഗ്യമുള്ള ഒരാൾ വന്നിട്ട് നബിയെ വല്ലതും തരണം എന്ന് പറഞ്ഞു. അയാൾ ഒന്ന് നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ചുറ്റുള്ള ആളുകളോട്, മഴു ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരണം, കയറിന്റെ കഷ്ണം ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുവരണം. ആരൊക്കെ കൊണ്ടുവന്നു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ ഇത് ഇയാളെ ഏൽപ്പിച്ചു. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഈ മഴ ഉപയോഗിച്ച് മലയിൽ ചെന്ന് വിറക് വെട്ടിയിട്ട് ഈ കയറുകൊണ്ട് കെട്ടിയിട്ട് അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിറ്റിട്ട് കൈ കൊണ്ട് അധ്വാനിച്ച് വിയർത്ത് ജീവിക്ക്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോ അയാൾ തിരിച്ചു വന്നു, മിച്ചമുള്ള, എന്താ മിച്ചമുള്ളതെന്ന് ചോദിച്ചു. അയാളെ കാര്യങ്ങളൊക്കെ നടന്നിട്ട് എന്താ രണ്ട് ദിരാമോ മറ്റോ മിച്ചമുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സന്തോഷിച്ചു. യാചനയും ചൂഷണവും പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഈ രംഗത്ത് വന്നിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഈ കാഴ്ചപ്പാടുകളൊക്കെ ആധുനിക ലോകത്തിന്റെ കുത്തകയാണെന്ന് ആരും വിചാരിക്കണ്ട. ആധുനിക ലോകത്തിന്റെ കുത്തകയല്ല ഇതൊക്കെ. അള്ളാഹുവിന്റെ റസൂല് ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ പൂർണത 1500 കൊല്ലം മുമ്പ് നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ പ്രവാചകനെയും ആ പ്രവാചകന്റെ അധ്യാപനങ്ങളെയും പുച്ഛിച്ച് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നിഷ്പക്ഷത എന്ന് പറയുന്നത് മനുഷ്യൻ പുലർത്തുന്നില്ല. മനുഷ്യൻ ഇതൊന്നും പഠിക്കാൻ ശ്രമിക്കണില്ല. എത്ര കാലമായി ഈ നാഗരികതക്ക്, ഇന്നും വളരെ നിഷ്പക്ഷമായിട്ട് വളരെ കുറച്ച് പേര് മാത്രമേ ഈ കാഴ്ചപ്പാടുകളെ കുറിച്ച് പഠിച്ചിട്ടുള്ളൂ. പഠിച്ചവർക്കൊക്കെ ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ അംഗീകരിക്കേണ്ടി വരികയാണ്. പലിശരഹിതമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥ, അത് അതിന് അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ എനിക്കും നിങ്ങൾക്കും അറിയാം, ഈ പലിശ മുക്തമായിട്ടുള്ള, പലിശരഹിതമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥ, അത് ഇസ്ലാമിന്റെ ലേബല് അതിന് വന്ന് വീണിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നത് ലോകത്ത്
പ്രാമുഖ്യം നേടുമായിരുന്നു. അതാണ് ഇപ്പൊ സംഭവിച്ചത്. ഇന്നിപ്പോ വല്ലാതെ വിളിച്ചു പറയാതെ വലിയ വലിയ ബാങ്കുകളൊക്കെ ഇസ്ലാമിക് ബാങ്കിങ് വിൻഡോകൾ തുറന്നിട്ടുണ്ട്. അത് തുറന്ന് പറയാനൊരു മടി. കാരണം അത് മുസ്ലിങ്ങളുടേതാണ്. നമ്മളിവിടെ തുറന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. നമുക്കാണെങ്കിലോ പലിശരഹിതമായിട്ടുള്ള ഒരു വ്യവസ്ഥിതി അല്ലെങ്കിൽ ഇസ്ലാമിന്റെ മറ്റെന്തെങ്കിലും ഒരു വ്യവസ്ഥിതി അത് നടപ്പായി കാണുന്നതിനൊക്കെ മുമ്പ് നമുക്ക് ആവശ്യം അതിന് ഇസ്ലാമിന്റെ പേര് ഉണ്ടാവണം എന്നുള്ളതാണ്. ഈ പേരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കമ്മ്യൂണിസം, ഈ കമ്മ്യൂണിസത്തെ കുറിച്ച്, തൊഴിലിനെ കുറിച്ച്, അധ്വാനത്തെ കുറിച്ച്, മനുഷ്യ വിഭവശേഷിയെ കുറിച്ച് നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളൊക്കെ തൊഴിൽ തേടി ചെന്ന ആളുകളാണ്, നിങ്ങൾക്ക് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാകും. ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു അൻഹു ഒരിക്കൽ ശിഷ്യനായിരുന്ന ശക്കീഖൽ ബൽഹി എന്നിവരെ യാത്രയാക്കി. അദ്ദേഹം പറഞ്ഞു, ഞാൻ കച്ചവടത്തിന് പോവുകയാണ്, യാത്ര മംഗളം തീർന്ന് പറഞ്ഞയച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹം തിരിച്ചു വന്നു. അപ്പോ ഗുരു ചോദിച്ചു, എന്താ പെട്ടെന്ന് തിരിച്ചു വന്നത്? കച്ചവടമൊക്കെ നടത്തി ലാഭമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, പെട്ടെന്ന് തിരിച്ചു വന്നല്ലോ. അപ്പോ ശിഷ്യൻ പറഞ്ഞു, ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പക്ഷിയെ കണ്ട്, കണ്ണ് കണ്ടുകൂടാത്ത പക്ഷി. ഈ പക്ഷി എങ്ങനെ ആഹാരം കഴിക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോ, കുറെ സമയം കാത്തിരുന്നപ്പോ ഒരു പക്ഷി അകലെ നിന്ന് പറന്ന് വന്ന് ഈ കണ്ണ് കണ്ടുകൂടാത്ത പക്ഷിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ ഒരു പ്രജ്ഞയറ്റ ഈ പക്ഷിക്ക് ഭക്ഷണം കൊടുക്കാൻ മറ്റൊരു പക്ഷിയെ പ്രേരിപ്പിക്കുന്ന അള്ളാഹു ഉണ്ടാകുമ്പോ എനിക്ക് ഭക്ഷണം എങ്ങനെയെങ്കിലും എത്തും, കച്ചവടമൊന്നും ചെയ്യാണ്ട് ഞാൻ തിരിച്ചു പോന്നു. വലിയ സൂഫിവര്യനായ ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു തിരിച്ചു ഒരു ചോദ്യം ചോദിച്ചു, കണ്ണ് കണ്ടുകൂടാത്ത പക്ഷിയെ കണ്ടല്ലേ നീ തിരിച്ചു വന്നത്? ആ കണ്ണ് കണ്ടുകൂടാത്ത പക്ഷിയെ തീറ്റാൻ വേണ്ടി അകലെ നിന്ന് ഇര തേടി പറന്നു വന്ന് ഭക്ഷണം കൊടുക്കുന്ന ആ രണ്ടാമത്തെ പക്ഷി ആയിക്കൂടായിരുന്നു നിനക്ക്. കണ്ണ് കണ്ടുകൂടാതെ കൂട്ടിലിരുന്ന് ആരോ കൊണ്ടുതരുന്ന ഭക്ഷണം കഴിക്കുന്ന പക്ഷി ആവണ്ടല്ലോ, ഇര കൊടുക്കുന്ന പക്ഷി ആയിക്കൂടെ. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴാണ് ഇസ്ലാം മനസ്സിലാക്കിയത്. ചുരുക്കത്തിൽ ഈ സമത്വം, സാമ്പത്തികമായിട്ടുള്ള സമത്വം വളരെ പ്രധാനമാണ്. ഹദീസുകളിൽ കാണാം, അല്ലെങ്കിൽ ചരിത്ര കൃതികളിൽ കാണാം, സാമ്പത്തികമായ സമത്വം എന്ന് പറഞ്ഞ് മനുഷ്യനിൽ പരിമിതപ്പെടുത്തിയിരുന്നില്ല ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് പർവ്വതങ്ങളുടെ ഉച്ചിയിൽ ധാന്യം കൊണ്ട് വിതറാറുണ്ടായിരുന്നു. പക്ഷികൾ ധാന്യം, പക്ഷികൾ ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നത്, ഉമറിന്റെ ഭരണകാലത്ത് പക്ഷികൾ വിശന്ന് ചത്തു എന്ന് പറയപ്പെടരുത് എന്ന്. ഇന്നും തുർക്കിയിൽ അന്ന് നടന്നിരുന്ന ആചാരത്തിന്റെ ഓർമ്മ എന്നോണം ഈ ആചാരം നടക്കുന്നുണ്ടെന്നാണ്, പർവ്വതത്തിന്റെ ഉച്ചിയിൽ ധാന്യം കൊണ്ട് വിതരുന്ന രീതി. വികസനം നടക്കണം, ഭൂമിയിൽ സമ്പത്ത് എല്ലാവർക്കും ഒരു കിട്ടുന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഒരാൾ ഒരു ഭൂമി വളച്ചു കെട്ടി. ഇപ്പോഴത്തെ തലമുറക്ക് അതറിയില്ല, പഴയ കാലത്ത് വെറുതെ കിടക്കുന്ന തരിശു ഭൂമിയൊക്കെ ഉണ്ടോ? ഇയാള് അത് പറ്റുമ്പോ എനിക്ക് കൃഷി ചെയ്യണമെന്ന് വിചാരിച്ച് വളച്ചു കെട്ടി. കുറെ കാലം കഴിഞ്ഞിട്ട് ഇയാള് പിന്നെ അവിടെ കൃഷിയൊന്നും ഇറക്കിയില്ല. അപ്പോ വേറെ ഒരാൾ വന്നിട്ട് അവിടെ കൃഷി ഇറക്കി. അങ്ങനെ അവർ തമ്മിൽ തർക്കമായി. തർക്കമായപ്പോ അന്ന് ഭരണാധിപനായിരുന്ന നബിന്റെ കാലത്തിന്റെ പിന്നീടാണ്, പിന്നീട് പിന്നെ അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്നവരുടെ അടുത്ത്, അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്നവരുടെ അടുത്ത് തർക്കം വന്ന് പറഞ്ഞു. അപ്പോ അബ്ദുൽ മലിക് അല്ലെങ്കിൽ അന്നത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ രാഷ്ട്രപതി പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തർക്കിക്കണ്ട, നിങ്ങളെക്കാൾ ഈ വളച്ചു കെട്ടിയിട്ടുള്ള ഭൂമി അല്ലെങ്കിൽ തരിശു ഭൂമി, മിച്ച ഭൂമി, അത് ഞാനാണ് അവകാശി, അഥവാ ഗവൺമെന്റ് ആണ് അവകാശി. ഈ വർത്തമാനം നടക്കുമ്പോൾ റുഖത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ചാരത്തുണ്ടായിരുന്നു. ഒരു പണ്ഡിതനായതുകൊണ്ട് അബ്ദുൽ മലിക് എന്നിവര് റുഖത്തിനോട് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താ താങ്കളുടെ അഭിപ്രായം? അപ്പൊ റുഖ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ഭൂമിയുടെ അവകാശത്തിപ്പോ മൂന്ന് ആൾക്കാരാണ് വന്നിരിക്കുന്നത്.
ഇവർ രണ്ടുപേരും താങ്കളും ഇവർ രണ്ടുപേരും കഴിഞ്ഞിട്ട് താങ്കൾക്ക് അവകാശമുള്ളൂ, അതായത് സർക്കാരിന് അവകാശമുള്ളൂ. അപ്പോ അദ്ദേഹം ചോദിച്ചു ഒരുമ എന്തുകൊണ്ട്? അപ്പോ അബ്ദുൽ മലിക്ക് അല്ല ഉറുത്ബ് ബിനു സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു ലിഅന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അൽ ഇബാദു ഇബാദുല്ലാ, ആളുകളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്. ഉൽ ബിലാദു ബിലാദുല്ലാ, രാജ്യം അള്ളാഹുവിന്റെ രാജ്യമാണ്. ഒമൻ അഹ്യ അർളൻ മൈതത്തൻ ഫഹിയലഹു, നിർജീവമായി കിടക്കുന്ന ഒരു ഭൂമി ഒരാൾ കൃഷിയോഗ്യമാക്കി കൃഷി ഇറക്കി സജീവമാക്കിയാൽ വഹിയലഹു, അവൻ അവകാശപ്പെട്ടതാണ്. സമ്പാദിക്കാനുള്ള ജീവിക്കാനുള്ള വഴി കണ്ടെത്താനുള്ള അവകാശം ഇത് അള്ളാഹുവിന്റെ റസൂൽ വകി വെച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അബ്ദുൽ മലിക്ക് എന്നവരെ മൂപ്പർക്ക് ദേഷ്യം വന്നു, എന്നിട്ട് പറഞ്ഞു ഇയാൾ കണ്ടില്ല ഇപ്പൊ അള്ളാഹുന്റെ റസൂൽ പറഞ്ഞു കേട്ടു, ഇയാളെ അത് കേട്ടിട്ടുണ്ടോ? അപ്പൊ ഉർവത്ത് എന്നവര് പറഞ്ഞു ഞാൻ കേൾക്കാത്തത് പറഞ്ഞാല് ഇപ്പോ ജാതിയിൽ നിന്ന് പുറത്തു പോവോ? അങ്ങനെയാണെങ്കിൽ ദുഹ്ർ നിസ്കാരം 4 റക്അത്താണ്, അസർ 4 മഗ്രിബ് 3 ഞാൻ പറയുന്നുണ്ടല്ലോ, അതൊക്കെ അപ്പോ ഞാൻ അള്ളാഹുന്റെ റസൂൽ പറഞ്ഞു കേട്ടതല്ലോ, അള്ളാഹുന്റെ റസൂൽ പറഞ്ഞത് വേറെ ചിലര് നമ്മളെ പഠിപ്പിച്ചതല്ലേ, ഇത് ഞാൻ അങ്ങനെ പഠിച്ചതാണ്, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇത് പരമ്പരാഗതമായി സ്വീകരിച്ചു വരുന്ന സമീപനങ്ങളാണെങ്കിൽ അറിവുകളാണ്. എന്നൊരു കൂടെ ഖത്താബ് റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു 10 കൊല്ലക്കാലം കൂടി ഇനി ഭരണത്തിലിരിക്കുകയാണെങ്കിൽ ഈ മിച്ച ഭൂമികളൊക്കെ പിടിച്ചെടുത്തിട്ട് ആവശ്യക്കാർക്ക് വിതരണം നടത്തുമെന്ന് തൊബരി ഉൾപ്പെടെയുള്ള ചരിത്രകാരന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തില് സാമ്പത്തികമായിട്ടുള്ള സമത്വം എന്ന് പറയുന്നത്, ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് അത് മൗലികമാണ്. അതിനുവേണ്ടി നിലവിൽ വന്ന പ്രസ്ഥാനങ്ങൾ കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ വലിയ പൂർണ്ണത അവകാശപ്പെടേണ്ടതില്ല. അതിനൊക്കെ പൂർണ്ണത 1500 കൊല്ലം മുമ്പ് പരിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നബിയുടെ അനുചരന്മാരും വരുത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യമാണ് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം. വിദ്യ പഠിക്കാൻ പാടുണ്ടായിരുന്നില്ല, നമ്മുടെ നാട്ടിൽ ഉള്ളവർക്ക് അത് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വിദ്യ പഠിച്ചാല് പിന്നെ ഈയം ഉരുക്കി ചെവിയിൽ ഒഴിക്കണം എന്നൊക്കെയാണ് പ്രമാണം. വിദ്യാഭ്യാസം, വിദ്യ അറിവ് നേടാനുള്ള അവകാശം, അറിയാനുള്ള അവകാശം, അത് ആധുനിക ലോകം ഇന്ന് ആദിച്ചെടുത്ത വലിയ ഒരു കാര്യമൊന്നുമല്ല. പരിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ ഇഖ്റ എന്ന് പറഞ്ഞിട്ടാണ്, വായിക്കുക എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. വായിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ദൈവനാമത്തിൽ എന്ന് പറയുന്നത്. ദൈവനാമത്തിൽ വായിക്കുക എന്നല്ല, ദൈവത്തെ പറയുന്നതിന് മുമ്പ് വായിക്കുക എന്ന് പറഞ്ഞ ഗ്രന്ഥമാണ്, അങ്ങനെ തുടങ്ങുന്ന ഗ്രന്ഥമാണ്, തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം, ഈ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം ഒരു ഇക്ര എഴുതി വെച്ചിട്ട് പിന്നെ വാതിലടച്ചിരിക്കല്ല ചെയ്തിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് തങ്ങളുടെ തലമുറയെ പഠിപ്പിച്ചു. തലമുറയെ പഠിപ്പിച്ചപ്പോ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത് ഒരു പക്ഷേ സ്ത്രീകളെയാണ്. നബിയുടെ സമൂഹത്തില് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് സ്ത്രീകൾക്കാണ് എന്ന് പറയുമ്പോ ഇച്ചിരി അധികമാകും. പക്ഷെ ചിലര് ആയിഷ റളിയല്ലാഹു തആല ഉൾപ്പെടെയുള്ള ആളുകളെ വിലയിരുത്തുമ്പോൾ നമ്മളത് പറഞ്ഞു പോകും. ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂലിനെ കേട്ട് അത് അടുത്ത തലമുറക്ക് പറഞ്ഞു കൊടുത്തത് അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ പോലുള്ള പുരുഷന്മാരാണെങ്കിൽ അവർ മറ്റു കാര്യങ്ങളിലൊന്നും ഇറങ്ങിയിരുന്നില്ല. വളരെ ഒരു SSLC പ്രായക്കാരുത്തിയായ കുടുംബിനിയായ സ്ത്രീയായ ആയിഷ ബീവിയാണ് രണ്ടാമത്തെ സ്ഥാനത്തിരിക്കുന്നത്. അപ്പോ അറിവ് അത് സാർവത്രികമാക്കി. സ്ത്രീയും പുരുഷനും പഠിക്കുന്ന കാലമുണ്ടായി. അറിവിന് ഒരുപാട് മഹത്വം അരുളി. എന്നൊരു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഒരാൾ രാത്രി സംസാരിക്കാൻ വന്നു. അറബികളുടെ രീതി മഗ്രിബിന്റെ ശേഷം ഭക്ഷണം കഴിച്ച ശേഷം കുറച്ച് വേഗം നിസ്കരിച്ച് കിടക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഒരാൾ സംസാരിക്കാൻ വരുന്നത്. ഉമറുള്ളാഹുവിന് ഇച്ചിരി ദേഷ്യത്തിൽ ചോദിച്ചു ഈ സമയത്ത് സംസാരിക്കാൻ വരുന്നത്. അപ്പൊ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ആഗതം തിരിച്ചു പറഞ്ഞു, വിദ്യാഭ്യാസ കാര്യമാണ് പറയാനുള്ളത്, അറിവിന്റെ കാര്യമാണ് പറയാനുള്ളത്, ആ എങ്കിലിരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും വളരെ നീണ്ട ചർച്ചകളിൽ മുഴുകി. സുബൈന്റെ ബാങ്കായപ്പോ ആഗതൻ പറഞ്ഞു നമ്മൾ നിസ്കരിച്ചില്ലല്ലോ എന്ന് വെച്ചാൽ തഹജ്ജുദ് നിസ്കാരം ഉണ്ടല്ലോ, നമ്മൾ നിസ്കരിച്ചില്ലല്ലോ. അപ്പൊ ഉമർ റളിയല്ലാഹു തിരിച്ചു പറഞ്ഞു നമ്മൾ ഇതിന് നിസ്കരിക്കുകയായിരുന്നല്ലോ. അപ്പൊ ഇശ കഴിഞ്ഞ് നമ്മൾ നീണ്ട വർത്തമാനം പറഞ്ഞ് തഹജ്ജുദ് നിസ്കരിക്കാതെ സുബൈ ബാങ്ക് കൊടുത്തെങ്കിൽ തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞെങ്കിൽ തോന്നിയെങ്കിൽ തോന്നണ്ട, നമ്മൾ ഇതുവരെ തഹജ്ജുദ് നിസ്കരിക്കുകയായിരുന്നു, നമ്മൾ നിസ്കരിക്കായിരുന്നല്ലോ. അപ്പൊ ചുരുക്കത്തിൽ വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ,
ലോകം നേടിയിട്ടുള്ള അറിവുകൾ നമുക്കറിയാം. അറബികൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളിൽ നിന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നേടിയ സമയം കുറവായിരിക്കും എന്ന് വിചാരിച്ച് അവസാനിപ്പിക്കുകയാണ്. അവർക്കൊന്നും അറിയില്ലായിരുന്നു, അവർ അറിവിന്റെ ശത്രുക്കളായിരുന്നു. ഗ്രീക്കുകാരാണ് വലിയ അറിവിന്റെ ആൾക്കാർ. റോം ചക്രവർത്തിയോട് ഇസ്ലാമിന്റെ ഖലീഫ അമീൻ യുദ്ധത്തിൽ ജയിച്ചപ്പോ നഷ്ടപരിഹാരം കൊടുക്കാൻ അയാൾക്ക് പറ്റാതെ വന്നപ്പോ എന്തെങ്കിലുമൊക്കെ വായിക്കൂ ശേഖരിക്കണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഒരു ഗോഡൌൺ കണ്ടു. ഗോഡൌൺ കണ്ടപ്പോ അദ്ദേഹം ചോദിച്ചു ഇതെന്താണ്. അപ്പൊ പറയപ്പെട്ടു ഇത് ആൾക്ക് എന്തൊക്കെ കുറെ പുസ്തകങ്ങളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എങ്കിൽ എനിക്കിത് വേണം. അപ്പൊ ഗ്രീക്കുകാരൻ വലിയ അറിവാളനായിട്ട് ആഘോഷിക്കണം നമ്മളിപ്പോ. എന്നിട്ട് ഇംഗ്ലീഷ് ഭാഷ ഉണ്ടായിട്ട് മലയാളവും നമ്മുടെ സ്വന്തം ഭാഷകളൊക്കെ ഉണ്ടായിട്ട് ആ ഭാഷയോടുള്ള ബഹുമാനം കൊണ്ട് അതിന് തെറ്റുണ്ടെന്നല്ല ഞാൻ പറയണത്. ഓഫ്തൽമോളജി അല്ലെങ്കിൽ പിന്നെ എന്തൊക്കെയോ പിന്നെ രോഗങ്ങളും രോഗ പിന്നെ ചികിത്സാ ശാഖകളൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ലത് തന്നെ, അതിന് തെറ്റുപറയല്ല. പക്ഷെ ഇതൊക്കെ മനുഷ്യകുലത്തിന് ലഭ്യമാക്കിയത് ചരിത്രം പറയുന്നു അറബികളാണ് മുസ്ലിങ്ങളാണ്. ഈ ഗ്രന്ഥങ്ങൾ മുഴുവനും ഇതൊന്നിനും പറ്റില്ല എന്ന് വിചാരിച്ച് താഴിട്ട് പൂട്ടിവെച്ച സാധനങ്ങൾ ആ താഴെ മുറിച്ച് കപ്പലിൽ കയറ്റി ബഗ്ദാദിൽ കൊണ്ടുവന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഭാഷാ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി അവർക്ക് വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ഉയർന്ന സ്റ്റാർ ഇന്നത്തെ സ്റ്റാർ ഹോട്ടലുകളെ ഏതാണ്ട് വെല്ലുന്ന തരത്തിലുള്ള പാർപ്പിട സൗകര്യമൊക്കെ ഉണ്ടാക്കി ഭാഷാന്തരീകരണം നടത്തി ഇന്ത്യൻ കൃതികൾ ഗ്രീക്ക് കൃതികൾ അറബിയിലേക്ക് അറബിയിൽ നിന്ന് ഈ ഭാഷകളിലേക്ക് ഒക്കെ ആദാന പ്രദാനം നടത്തി അറിവിന്റെ വലിയ വിപ്ലവം ഉണ്ടാക്കി. ആ വിപ്ലവത്തെ തുടർന്നാണ് ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന അറിവിന്റെ സാങ്കേതിക വിദ്യയുടെ മുഴുവൻ വിപ്ലവങ്ങളും മുഴുവൻ നേട്ടങ്ങളും ഉണ്ടായത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾ എന്നെ ഈ തരത്തിലെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതാരാണ് കണ്ടുപിടിച്ചത്? പ്രകാശവുമായി ബന്ധപ്പെട്ട ഈ തിയറി അത് എന്നെപ്പോലെ തലി കെട്ടിയ ഒരു മൂലയരാണ് കണ്ടുപിടിച്ചത്, ഇബ്നുൽ ഹൈസം എന്ന് പറയുന്ന പണ്ഡിതൻ. ജയിലിൽ അടക്കപ്പെട്ട ഇബ്നുൽ ഹൈസം ജയിലിന്റെ ഭിത്തിക്ക് എവിടെയോ ചെറിയൊരു ദ്വാരം, ആ ദ്വാരത്തിലൂടെ ആ ദിശയിൽ സൂര്യൻ വരുമ്പോ പ്രകാശം ഇങ്ങനെ ഒരു റാഡായിട്ട് കടന്നു വന്നപ്പോ അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു പ്രകാശത്തെ ഇങ്ങനെ ഒതുക്കാൻ പറ്റും. അങ്ങനെ അദ്ദേഹം ചിന്തിച്ച് തിയറി ഉണ്ടാക്കി. ആ തിയറി അനുസരിച്ചാണ് ഇപ്പൊ നമ്മൾ ക്യാമറയും മറ്റൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മളാണ് അറിവുണ്ടാക്കിയത്, ഇസ്ലാമാണ് മുസ്ലിങ്ങളാണ് ഉണ്ടാക്കിയത്, വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളെ അറിവില്ലാത്തവര് അല്ലെങ്കിൽ പിന്നെ അന്ധവിശ്വാസത്തിന്റെ ആൾക്കാർ എന്ന് പറഞ്ഞ് തള്ളുന്നത് ശരിയല്ല. പക്ഷെ നമ്മളാണെങ്കിലോ എന്റെ ഉപ്പൊക്കെ ഞാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവകാശപ്പെട്ട മാത്രം പോരാ, നമ്മൾ ഇതൊക്കെ നമ്മുടെ പൂർവിക സ്വത്താണ് അറിവ്. ആ സ്വത്ത് സ്വന്തമാക്കാൻ നമ്മൾ ശ്രമം നടത്തേണ്ടതാണ്, വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ആധുനിക ലോകം ആഘോഷിക്കുന്ന വലിയ മറ്റൊരു മൂല്യമാണ് തത്വമാണ് വ്യക്തി സ്വാതന്ത്ര്യം മാനവികത എന്നൊക്കെ പറയുന്നത്. സ്വാതന്ത്ര്യം മാനവികത, സ്വാതന്ത്ര്യത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ, പൗരന്മാരുടെ പ്രജകളുടെ സ്വാതന്ത്ര്യം, ആർക്കും ആരോടും എന്തും ന്യായമായിട്ട് പറയാൻ പറ്റുമായിരുന്നു. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ എതിരഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് കാണാൻ പറ്റൂല. വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന വലിയ ആദ്യത്വമുള്ള സമൂഹമായിരുന്നു മുസ്ലിം സമൂഹം, ആദ്യകാല അറബികൾ. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോ ഈ പിന്നെ വ്യക്തി സ്വാതന്ത്ര്യം അതുപോലെ മാനവികത, ഈ സ്വാതന്ത്ര്യത്തിന്റെ അനന്തരമായിട്ട് നമുക്ക് കിട്ടുന്നത് മനുഷ്യൻ എന്ന പരിഗണന. ഈ മനുഷ്യൻ എന്ന പരിഗണന മനുഷ്യന് കൊടുത്തിട്ടുള്ള ഏറ്റവും നല്ല മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഏറ്റവും നല്ല മതമാണ് ഇസ്ലാം. ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ മുസ്ലിം മുസ്ലിം അല്ലാത്തവൻ എന്നൊന്നില്ല. മനുഷ്യന്മാരൊക്കെ ഒരുപോലെയാണ് പരിശുദ്ധ ദീൻ കാണുന്നത്. ഇത് നമ്മുടെ ഏതോ ചരിത്രത്തിൽ സംഭവിച്ച സംഭവങ്ങളുടെ ശകലങ്ങൾ അത് വെച്ച് സാമാന്യവൽക്കരിച്ച് വാദിക്കുകയാണ് എന്ന് ഒരുപക്ഷെ ചില ആളുകൾക്ക് തോന്നിയേക്കാം.
അവരോടായിട്ട് അങ്ങനെ വിചാരിക്കുന്നവരോടായിട്ട് പറയട്ടെ, തീർച്ചയായിട്ടും പരിശുദ്ധ ദീന് വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി മാനവികത ഉയർത്തിപ്പിടിച്ചൊരു ദീനാണ്. ജീവിക്കാനുള്ള അവകാശം, പഠിക്കാനുള്ള അവകാശം, തുറന്ന് സംസാരിക്കാനുള്ള അവകാശം, ചിന്തിക്കാനുള്ള അവകാശം, അഭിപ്രായങ്ങൾ തുറന്ന് പറയാനുള്ള അവകാശം. മാലിക് റളിയല്ലാഹു പറയുകയാണ്, യജ്ബാല കാഫത്തിൽ മുസ്ലിമീന ഫിദാഉ അസ്റാഹു, ബന്ദികളെ മോചിപ്പിക്കാൻ മുസ്ലിംകൾക്ക് കടമയുണ്ട്. ഇനിസ്തഖറക ദാലിക അംവാലുഹും, അവരുടെ സമ്പാദ്യമാകെ ആ വഴിക്ക് ചെലവാക്കേണ്ടി വന്നാലും. ഇതൊക്കെ പിൽക്കാലത്ത് കർമ്മശാസ്ത്ര കൃതികളിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എഴുതി വെച്ചതാണ്. മനുഷ്യനെ ബന്ദിയാക്കുക, മനുഷ്യനെ തടഞ്ഞു വെക്കുക, മനുഷ്യന്റെ സ്വാതന്ത്ര്യം ഹനിക്കുക പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെ ബന്ദിയാക്കപ്പെടുന്ന ആളുകളെ മോചിപ്പിക്കാൻ മുസ്ലിംകൾക്ക് ബാധ്യതയുണ്ട്. മുസ്ലിംകൾ മുസ്ലിംകളെ മോചിപ്പിക്കണം, സ്വാഭാവികമായിട്ടും കുടുംബം കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളത്. ഒയിനിസ്തഖറക്കാലിക്ക അംവാലുഹും, അവരുടെ മുഴുവൻ സമ്പാദ്യവും ആ വഴിക്ക് ചെലവായി പോയാലും അത് ചെയ്യണം. 2.5% സക്കാത്ത് മാത്രം പോരാ, 2.5% സക്കാത്ത് അതല്ലേ ഞാൻ കൊടുക്കേണ്ടതുള്ളൂ, അതല്ലേ കടമയുള്ളൂ, അത് ഞാൻ കൊടുത്തു കഴിഞ്ഞല്ലോ, ഇനി എനിക്കൊരു ബാധ്യത ഇല്ല എന്ന് പറഞ്ഞാൽ പറ്റൂല. പ്രയാസപ്പെടുന്നവനെ, അശരണനെ, ബന്ദിയെ, അവകാശം നിഷേധിക്കപ്പെട്ടവനെ സഹായിക്കണം. മാലിക് റളിയല്ലാഹു പറയുന്നത് ആരാണ്? മാലിക് റളിയല്ലാഹു ഇമാമു ദാറുൽ ഹിജ്റയാണ്, ദാരുൽ ഹിജ്റയാണ്, മദീനയുടെ ഇമാമാണ്. മുഴുവൻ സമ്പാദ്യം, മുസ്ലിം സമൂഹത്തിന്റെ മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെട്ടാലും അത് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത്ര വലിയ സ്വാതന്ത്ര്യ വാഞ്ച ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു സമൂഹത്തെ, ഒരു മതത്തെ നമുക്ക് കാണാൻ പറ്റുമോ? അതുപോലെ കാണാം ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, ഉമിൻ ഫുറൂദിൽ കിഫായത്തി ദഫ്ഉ ദററിൽ മുസ്ലിമീൻ, മുസ്ലിംകൾക്ക് അവകാശ, മുസ്ലിംകൾക്ക് ഭവിച്ചു പോകുന്ന പ്രയാസങ്ങൾ തടുക്കുക, ദൂരീകരിക്കുക എന്ന് പറയുന്നത് മുസ്ലിംകളുടെ പൊതുവായ ബാധ്യതയാണ്. വസ്ത്രം ധരിക്കാനില്ലാത്തവന് വസ്ത്രം കൊടുക്കണം. ഞാൻ 2.5% സക്കാത്ത് കൊടുത്തിരിക്കുന്നു, ഇനി എനിക്കൊന്നും ബാധ്യത അല്ല പറ്റില്ല. ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവനെ കണ്ടാൽ സക്കാത്ത് 10 വട്ടം കൊടുത്തിട്ടും കാര്യമില്ല, അത് പിന്നെയും കൊടുക്കണം. വിശന്നവന് ഭക്ഷണം കൊടുക്കണം. ഇതാരം എന്ത് ഫേബി സക്കാത്തിൻ, സക്കാത്ത് കൊണ്ട് തീരുന്നില്ല എങ്കിൽ, 2.5% സക്കാത്ത് കൊണ്ട് ഇതൊന്നും തീരുന്നില്ല എങ്കിൽ പിന്നെ കൊടുത്തേക്കണം. ഒബൈത്തിമാലിൻ, പൊതുഖജനാവ്, പൊതുഖജനാവിൽ നിന്ന് ഗവൺമെന്റ് എടുത്ത് ഫണ്ടില്ല, വ്യക്തികൾ എടുത്ത് ഫണ്ട് ഉണ്ട്, കൊടുത്തേക്കണം. എന്നിട്ട് അവിടെ പരിശുദ്ധ ഫിഖ് പറയുന്നു, അഹ്ലു ദിമത്തിക്കൽ മുസ്ലിമീന ഫിദാരിക, ഇക്കാര്യത്തിൽ മുസ്ലിങ്ങളോട് കൂടിക്കഴിയുന്ന അന്യമതക്കാരും മുസ്ലിങ്ങളെ പോലെയാണ്. തല്ലാനും കൊല്ലാനും നാട്ടിൽ നിന്ന് പുറത്താക്കാനും വരുന്ന ആളുകളെ കാര്യമല്ല പറയണത്. നിങ്ങൾ ഇവിടുന്ന് പോകണം, നിങ്ങൾക്ക് പൗരത്വമില്ല എന്ന് പറയുന്ന ആളുകളെ കാര്യമല്ല. മനുഷ്യന്മാരൊക്കെ ഒരുപോലെയാണ് എന്ന് വിചാരിച്ച് സഹവർത്തിത്വത്തിൽ കഴിയുന്ന അന്യമതക്കാരുണ്ടെങ്കിൽ അവരുടെ കാര്യവും ഇത് തന്നെയാണ്. അവർക്ക് വസ്ത്രമില്ലെങ്കിൽ വസ്ത്രം കൊടുക്കണം, അവർക്ക് വിശക്കുന്നുവെങ്കിൽ ഭക്ഷണം കൊടുക്കണം. സക്കാത്തിന്റെ സക്കാത്ത് കൊണ്ടും പൊതുഖജനാവിന്റെ ഫണ്ടിങ് കൊണ്ടും തീരാത്ത ഇത്തരം പ്രശ്നങ്ങൾ അതൊക്കെ പരിഹരിക്കണം. ഇതൊക്കെ പരിശുദ്ധ ഫിഖ്ഹാണ്. ചുരുക്കത്തിൽ പരിശുദ്ധമായ ഈ ദീന്, ഇത് മാനവികതയുടെ ദീനാണ്, ഇത് സമത്വത്തിന്റെ ദീനാണ്. മദീനയില് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷേമരാജ്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരു ഭരണഘടന ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള ഒരു ഭരണഘടന, ഒരു നിയമവ്യവസ്ഥിതി, അത് പുലരുന്ന കാലത്ത് രാജ്യത്ത് വികസനമുണ്ടാകും. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഈ പാത പിൻപറ്റിയ മഹാനായ ഖലീഫയാണ്, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അന്ന് ഭൂമി വളരെ കുറച്ച് ചൂഷണം ചെയ്യപ്പെട്ടിട്ടുള്ളൂ, നമുക്കൊക്കെ അറിയാം. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, വളരെ പരിമിതമായ ധാന്യങ്ങളും കൃഷിയും പിന്നെ ജലസമ്പത്തും ഇതൊക്കെ തന്നെയുള്ളൂ. പക്ഷേ രാജ്യം ക്ഷേമരാജ്യമായി തീർന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ബഹ്റൈൻ ഭാഗത്തുനിന്ന് വരുന്ന സക്കാത്ത് തിരിച്ചാക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ആർക്കും ആവശ്യമില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. കേന്ദ്രത്തിലേക്ക് സ്റ്റേറ്റിന്റെ വിഹിതം വരികയാണ്. ബഹ്റൈന്റെ ഭാഗത്തുനിന്ന് മറുപടി, ഇവിടെ ബഹ്റൈനിൽ ആർക്കും ആവശ്യമില്ല സക്കാത്ത്, അതിന്റെ 2.5% സക്കാത്ത്. പണം മിച്ചം വന്നപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പത്രക്കുറിപ്പിറക്കി, കല്യാണം ചെയ്യാൻ മഹറില്ലാത്ത ചെറുപ്പക്കാർ മുന്നോട്ട് വരണം, അവർക്ക് മഹറിന് വേണ്ട ധനം പൊതുഖജനാവ് നൽകുന്നതാണ്. മഹറേ ഉള്ളോട്ടാ, പരിശുദ്ധ ദീനിൽ മഹറേ ഉള്ളൂ, സ്ത്രീധനില്ല, അത് ദീനിന്റെ രീതിയിലില്ല.
നിങ്ങളാർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കലും കൊടുക്കാതിരിക്കലും നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ നിങ്ങളെല്ലാവരും കൂടി ഇതൊക്കെ ചെയ്ത് അതൊരാചാരമാക്കി ലംഘിക്കപ്പെടാൻ പാടില്ലാത്ത ഒരു നിയമമാക്കിയിട്ട് കുറെ ആളുകൾ ശ്വാസം മുട്ടി മരിക്കുന്നുണ്ട്. ദീനിന്റെ രീതിയിൽ അതില്ല, നിരുത്സാഹപ്പെടുത്തപ്പെടേണ്ടതാണ്. കുടുംബ മാസിക നമ്മുടെ മാസികയാണ്. ശിഖുന എ പി മുഹമ്മദ് മുസ്ലിയാർ ഉസ്താദിന് ചോദ്യങ്ങൾക്ക് മറുപടി ബഹുമാനപ്പെട്ടവരാണ് പറഞ്ഞിരുന്നത്. ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ മനുഷ്യ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന ആചാരമായി തീരുമ്പോ, അതൊക്കെ നിയമമായി തീരുമ്പോ അത് നിരുത്സാഹപ്പെടുത്തപ്പെടേണ്ടതാണ്. ചുരുക്കത്തിൽ ചെറുപ്പക്കാരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരണം, അവർക്ക് കല്യാണം ചെയ്യാനുള്ള ചെലവ് കൊടുക്കും. കുറച്ചാളുകളൊക്കെ വന്നു, പിന്നെയും പണം ബാക്കിയാണ്. അപ്പൊ പിന്നെ വീണ്ടും കുറിപ്പിറക്കി, വീടില്ലാത്തവർ മുന്നോട്ട് വരണം, സർക്കാർ വീട് വെച്ചു കൊടുക്കും. പൂർത്തീകരണമാണ് നമ്മൾ ലക്ഷം വീട് പദ്ധതി, അല്ലെങ്കിൽ പിന്നെ ഭൂപരിഷ്കരണ നിയമം. ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ പുതിയ കാലത്തിന്റെ സംഭാവനകളാണ് എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ 10 കൊല്ലം കൂടി ഇവിടെ ഭരിക്കുകയാണെങ്കിൽ മിച്ച ഭൂമി പിടിച്ചെടുത്ത് സാധുക്കൾക്ക് കൊടുക്കുമെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു പറഞ്ഞതാണ്. പല നടപടികൾ അങ്ങനെ സ്വീകരിച്ചതിന് തെളിവുകൾ വേറെയുണ്ട്. ചുരുക്കത്തിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞു. കുറച്ചാളുകളൊക്കെ വന്ന് പിന്നെയും പണം ബാക്കിയാണ്. വീട്ടിൽ വേലക്കാരില്ലെങ്കിൽ ഖജനാവിന്റെ ചെലവിൽ വേലക്കാരെ വെക്കാം, എന്നിട്ടും കുറച്ചാൾക്കാരെ വന്നുള്ള പണം ബാക്കിയായി. സ്വന്തം വാഹനമില്ലാത്തവർ മുന്നോട്ട് വരണം, സർക്കാർ വാഹനം വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞു. അന്ന് റോൾസ് റോയ്സ് കാറൊന്നും ഇല്ലട്ടോ, ഇനി അത് പറഞ്ഞ് പരിഹസിക്കണ്ട. അന്ന് ഒട്ടകവും പിന്നെ കുതിരയൊക്കെയാണ്, അത് വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ 2.5% സക്കാത്ത് എന്ന് പറയുന്ന ഇസ്ലാമിന്റെ നിയമം ശരിയാം വണ്ണം നടപ്പാക്കപ്പെട്ടപ്പോ ഭൂമിയിൽ ഐശ്വര്യം കളിയാടി ക്ഷേമരാജ്യം സ്ഥാപിതമായി, മാനവികത പൂത്തുലഞ്ഞു, മനുഷ്യന്മാർക്കിടയിൽ സമത്വമുണ്ടായി, സ്ത്രീകൾ പുരുഷന്മാരെ പോലെ അവരുടെ ഭാഗത്ത് അവരറിയിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും നേടി, അവർക്ക് വോട്ടവകാശമുണ്ടായി, അവർക്ക് സ്വത്തവകാശമുണ്ടായി, അവർക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ടായി. മഹറിന്റെ റേറ്റ് കൂട്ടിക്കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ഒരിക്കൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ മിമ്പറിൽ പ്രസംഗിക്കുമ്പോ ഒരു വാതൈതും യഹദാഹുന്ന പിൻതാർ എന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആനിന്റെ വചനം ഉദ്ധരിച്ച് ഒരു സ്ത്രീ ചോദ്യം ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹു ഈ വയസ്സായ സ്ത്രീകൾക്ക് വരെ എന്നെക്കാൾ വിവരമുണ്ടെന്ന് പറഞ്ഞ് മിമ്പറിൽ നിന്ന് കരഞ്ഞു എന്നാണ് ചരിത്രം. ആർക്കും എവിടെയും സത്യം തുറന്നു പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതൊക്കെ യാഥാർത്ഥ്യമാക്കിയ സാക്ഷാത്കരിച്ചിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. നമ്മൾ അറിയുക ഇത് സുന്ദരമായ ദീനാണ്. നമ്മൾ അറിയുക ഈ സൗന്ദര്യം എനിക്കും നിങ്ങൾക്കും ഇന്ന് അന്യം നിൽക്കുകയാണ്. നമ്മൾ അറിയുക അതിന്റെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മള് ഈ മതത്തിന്റെ പേരിൽ വല്ല ആനുകൂല്യങ്ങളും കിട്ടാനുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുക. പിന്നാക്കാവസ്ഥ ഉറപ്പിച്ചു നിർത്താനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംവരണം അതിന്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾ പിന്നാക്കക്കാരല്ലോ, ഞങ്ങൾക്ക് സംവരണം വേണ്ട, ഞങ്ങള് വിദ്യ കൊണ്ട് ബുദ്ധി കൊണ്ട് സമ്പത്ത് കൊണ്ട് കഠിനാധ്വാനം കൊണ്ട് കച്ചവടം കൊണ്ട് എല്ലാ ഋതുക്കളിലും കച്ചവടം നടത്തിയിരുന്ന ആൾക്കാര്, നമ്മൾ അറിയുക ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട പ്രതാപങ്ങളാണ്. ഈ പ്രതാപം തിരിച്ചു പിടിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. നമ്മൾ അറിയുക നമ്മുടെ മക്കളെ അള്ളാഹുവിന്റെ ഈ ദീൻ ശരിയാവണ്ണം പഠിപ്പിച്ചാലല്ലാതെ നമുക്ക് പ്രതാപം തിരിച്ചു പിടിക്കാൻ പറ്റൂല. ആദ്യം എന്താണ് പ്രതാപം എന്ന് അറിയണ്ടേ? എങ്ങനെയാണ് ഇത് വന്നതെന്ന് അറിയണ്ടേ? അതിനിത് പഠിക്കണ്ടേ? സമന്വയത്തിന്റെ വഴി, വിദ്യാഭ്യാസത്തിന്റെ വഴി, അതിലേക്ക് നമ്മൾ തിരിയുക. നമ്മളെ തലമുറകളെ പഠിപ്പിക്കുക. നമ്മളുടെ തലമുറ എങ്ങനെയോ ഇങ്ങനെയായി, ഇനി നമ്മൾ നമ്മുടെ ഈ പുതിയ തലമുറയെ പഠിപ്പിച്ച് അവരുടെ കാലം ആ ഒരു ജനറേഷൻ അടുത്ത ജനറേഷൻ ആവുമ്പോഴത്തേക്ക് ഒരു തിരിച്ചു വരവ് സാധ്യമാണ്. അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഈ പരിപാടിയുടെ സംഘാടകരെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുണ്ടാകുന്ന പരിപാടികളിലൊക്കെ നിങ്ങൾ സഹകരിക്കുക, അറിവ് അന്വേഷിച്ച് പുറപ്പെടുക, ധാരാളമായി അറിവ് നേടാൻ ശ്രമിക്കുക. അറിവ് അന്വേഷിച്ചിറങ്ങിയിട്ടുള്ള ആളുകൾക്ക് മലക്കുകൾ ചിറക് വിരിച്ച് തണൽ ഒരുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. നമ്മൾ ആ വഴിയിലാണ്.
അറിവന്വേഷിച്ച് ഇറങ്ങിയിട്ടുള്ളവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങിയവനാണ്. അവൻ ഫീ സബീലില്ലാണ്. യുദ്ധം, ആയുധ സമരം അതൊന്നുമല്ല കാര്യം, അതിനേക്കാളൊക്കെ വലിയ കാര്യം ഇതാണ്. സമരങ്ങൾ ഒരു കാലത്ത് അനിവാര്യ ഒരു പ്രതിരോധത്തിനെങ്കിലും വേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അപ്രതിരോധ്യരായിത്തീരുന്ന അതുവരെ നമ്മൾ പണിയെടുക്കുക, ബുദ്ധി കൊണ്ട് പണിയെടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു നമ്മളെ ഏറ്റെടുക്കട്ടെ. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.